നമസ്കാരം. സിനിമാ ചാനലിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ചില കഥാപാത്രങ്ങൾ വളരെ നീണ്ട ആയുസ്സുള്ളവരാണ്. നമ്മൾ സിനിമ കണ്ട ശേഷവും അവർ നമ്മുടെ ഒപ്പം തങ്ങും, നമ്മുടെ ഓർമ്മകളിൽ വന്ന് നിറയും. അത്തരം ചില കഥാപാത്രങ്ങളെ നമുക്ക് ഈ വീഡിയോ സീരീസിൽ പരിചയപ്പെടാം. സിനിമ കഴിഞ്ഞാലും ഈ കഥാപാത്രങ്ങളെ നമ്മൾ കൂടെ കൊണ്ട് നടക്കുന്നു. അവരുടേതായ സംഭാഷണ ശകലങ്ങൾ ജീവിത മുഹൂർത്തങ്ങളിൽ ആവർത്തിക്കുന്നു. പല ട്രോളുകളിലും അവ പ്രത്യക്ഷപ്പെടുന്നു. ഇത്തരം കഥാപാത്രങ്ങളെ പറ്റി പറയുമ്പോൾ അവരെ സൃഷ്ടിച്ച തിരക്കഥാകൃത്തുകളെയും സംവിധായകരെയും ഒപ്പം നടനെയും വാഴ്ത്തേണ്ടത് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലേക്ക് കടക്കാം, കഥാപാത്രങ്ങളെ പരിചയപ്പെടാം. മലയാളി ട്രോളന്മാരുടെ പ്രിയ തോഴനായ ഈ കഥാപാത്രത്തെ നമ്മൾ ചട്ടമ്പിനാട് എന്ന സിനിമയിലൂടെയാണ് ആദ്യം പരിചയപ്പെട്ടത്. ബെന്നി പി നായരമ്പലത്തിന്റെ രചനയിൽ, ഷാഫി സംവിധാനം ചെയ്ത സിനിമയിൽ സുരാജ് വെഞ്ഞാറമൂട് അവതരിപ്പിച്ച ദശമൂലം ദാമുവിനെ പറ്റിയാണ് ഞങ്ങൾ പറഞ്ഞു വരുന്നത്. ധാരാളം ചട്ടമ്പികളുള്ള ഒരു നാട്ടിൽ അവരുടെ ഇടയിലെ പേടിത്തൊണ്ടനായ ഗുണ്ട, സിനിമയിലെ ദാമുവിന്റെ ഇൻട്രോ ഭാഗത്ത് കൊടുക്കുന്ന ബിജിഎമ്മും ഒപ്പം ഹൈപ്പും ഒപ്പം അയാളൊരു തല്ലുവള്ളിയാണെന്ന് നമ്മൾ മുന്നിൽ വ്യക്തമാക്കുന്ന ഓരോ രംഗത്തിനും നമുക്ക് അയാളോടുള്ള പ്രിയം ഏറുകയാണ് ചെയ്യുന്നത്. കാരണം അയാൾ മണ്ടനും ധൈര്യമില്ലാത്തവനുമാകുമ്പോൾ അയാൾ ഒരു സാധാരണക്കാരനാണ്. ജീവിക്കാനായി ചട്ടമ്പിയായി നടിച്ച് ഇടി വാങ്ങുകയാണ് അയാൾ പലപ്പോഴും ചെയ്യുന്നത്. ഒപ്പം ഹാസ്യത്തിന്റെ അകമ്പടി കൂടി ആകുമ്പോൾ ദശമൂലം ദാമു നമുക്ക് പ്രിയപ്പെട്ടവനാകും. അങ്ങനെ നോക്കുമ്പോൾ അയാൾ ഒരു അണ്ടർ ഡോഗ് തന്നെയാണ്. രസകരമായ മറ്റൊരു വാർത്ത ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത് ദാമുവിനെ നായകനാക്കി ഒരു സിനിമ വരുന്നുണ്ട് എന്നതാണ്. അതുപോലെ മലയാളികൾക്ക് പ്രിയപ്പെട്ട മറ്റൊരു കഥാപാത്രമാണ് മണവാളൻ. സലീം കുമാർ അവതരിപ്പിച്ച ഈ കഥാപാത്രം നമുക്ക് മുന്നിലെത്തിയത് ഉദയകൃഷ്ണ സിബി കെ തോമസ് കൂട്ടുകെട്ടിന്റെ രചനയിൽ ഷാഫി സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ പുലിവാൽ കല്യാണം എന്ന സിനിമയിലൂടെയാണ്. മണവാളിനെ കൂടാതെ കൊച്ചിൻ അനീഫ് അവതരിപ്പിച്ച ധർമ്മേന്ദ്ര പോലുള്ള ചില കഥാപാത്രങ്ങളും ഈ സിനിമയിൽ മലയാളികൾക്ക് പ്രിയപ്പെട്ടവരാണ്. മണവാളിനായി സലീം കുമാർ മിന്നുന്ന പ്രകടനമാണ് ഈ സിനിമയിൽ കാഴ്ചവെച്ചത്. ചില രംഗങ്ങളിൽ ഒരു വട്ടിപ്പലിശക്കാരനെ പോലെ പൈസയോട് മാത്രം താല്പര്യമുള്ളവനായി തോന്നുമ്പോൾ തന്റെ കഥനകഥ തുറന്നു പറയുന്നതോടെ ഈ കഥാപാത്രം നമ്മുടെ നെഞ്ചിലെ സ്ഥാനം ഊട്ടിയുറപ്പിക്കുന്നതായിട്ടാണ് തോന്നിയത്. തന്റെ പിതാവ് ആരാണെന്നറിയാതെ മറ്റൊരാളെ പിതാവെന്ന് തെറ്റിദ്ധരിക്കുന്ന രംഗം സലീം കുമാറിന്റെ പ്രകടന മികവ് കൊണ്ട് ശ്രദ്ധേയമാണ്. ഈ കഥാപാത്രത്തിന്റെ പല ഡയലോഗുകളും സലീം കുമാർ തന്നെ ഇംപ്രവൈസ് ചെയ്തതിനാൽ അദ്ദേഹം നമ്മുടെ കൈയടി അർഹിക്കുന്നു. 3. പവനായി. ചില നടന്മാർ നമ്മളെ ചിരിപ്പിച്ചിട്ടുള്ളത് അവരുടെ ചേഷ്ടകളിലൂടെയോ സംഭാഷണങ്ങളിലെ ഹ്യൂമറിലുകൊണ്ടോ അല്ല, അത്തരമൊരു കഥാപാത്രമാണ് പവനെ. ക്യാപ്റ്റൻ രാജു അവതരിപ്പിച്ച ഈ കഥാപാത്രം ദാസനെയും വിജയനെയും കൊല്ലാൻ വേണ്ടി നാടോടിക്കാറ്റ് എന്ന സിനിമയിൽ വരുന്നത് നമ്മളെല്ലാവരും പലതവണ ടിവിയിൽ കണ്ടിട്ടുള്ളതാണ്. സ്വയം ഒരു അന്താരാഷ്ട്ര കൊലയാളിയായി അവതരിപ്പിക്കുമ്പോൾ തിലകന്റെ കഥാപാത്രമായ അനന്തൻ നമ്പ്യാർ നാട്ടിലെ കാര്യങ്ങൾ തിരക്കുമ്പോൾ ഒരു മടിയും കൂടാതെ നാട്ടിൽ നിന്ന് മുങ്ങിയതും പേര് മാറ്റിയതുമൊക്കെ ഇയാൾ തുറന്നു പറയും. ശ്രീനിവാസന്റെ രചനയിൽ സത്യനമ്പിക്കാട് സംവിധാനം ചെയ്ത സിനിമയിൽ ഇത്തരം ധാരാളം കഥാപാത്രങ്ങൾ ഉണ്ടല്ലോ. അത്തരം രണ്ട് കഥാപാത്രങ്ങളാണ് ഈ സിനിമയിലെ കേന്ദ്ര കഥാപാത്രങ്ങളായ ദാസനും വിജയനും. മോഹൻലാലും ശ്രീനിവാസനും തകർത്തഭിനയിച്ച ഈ കഥാപാത്രങ്ങൾ ഭംഗിയായതും അവർക്ക് പിന്നീട് രണ്ട് ചിത്രങ്ങൾ കൂടി ഉണ്ടായതും ആ കഥാപാത്രങ്ങളുടെ സ്വാഭാവികതയും സാധാരണ ജീവിതത്തോട് അടുത്ത് നിൽക്കുന്നതും കൊണ്ടാണ്. തൊഴിലില്ലായ്മയും ദാരിദ്ര്യവും വേട്ടയാടുന്ന ഏറെ സ്വപ്നങ്ങളുള്ള ചെറുപ്പക്കാർ, അവർ സ്വപ്നങ്ങൾ കാണുകയും ചെറിയ രീതിയിൽ പരസ്പരം പാരവെക്കുകയും ചെയ്യുമ്പോഴും അവർ ഏത് തലമുറയ്ക്കും മനസ്സിലാക്കാൻ കഴിയുന്ന കഥാപാത്രങ്ങൾ തന്നെയാണ്. ഒരു തരത്തിൽ അവർ നമ്മുടെയെല്ലാം ഉള്ളിൽ സ്ഥാനം പിടിച്ചത് അവരുടേത് മധ്യവർഗത്തിന് വളരെ എളുപ്പം തിരിച്ചറിയാൻ കഴിയുന്ന ബുദ്ധിമുട്ടുകളായതുകൊണ്ടാണ്. അവരുടെ സ്വപ്നങ്ങളും വിവരമില്ലായ്മ കൊണ്ടുള്ള എടുത്തുചാട്ടവും കൊണ്ടെത്തിക്കുന്നത് അടുത്ത കഥാപാത്രത്തിലേക്കാണ്. ഗഫൂർ എന്ന് പറയുന്നതിനേക്കാൾ ഗഫൂർ കാ ദോസ്ത് എന്ന് പറയുന്നതാകും മലയാളികൾക്ക് പ്രിയം. സിനിമയിൽ വളരെ കുറച്ചു നേരം മാത്രം വരുന്ന ഒരു കഥാപാത്രം. മാമുക്കോയ വളരെ സ്വാഭാവികതയോടെ അവതരിപ്പിച്ച ഗഫൂർ സ്വപ്നങ്ങൾ കണ്ടു നടക്കുന്ന ദാസനെയും വിജനെയും ഗൾഫിലേക്കെന്ന് പറഞ്ഞ് എത്തിക്കുന്നത് മദ്രാസിലേക്കാണെന്ന് നമ്മൾ കണ്ടതാണ്. ഒരു ഫ്രോഡ് എന്ന് മാത്രം വിശേഷിപ്പിക്കാവുന്ന കഥാപാത്രത്തിന് കുറച്ചെങ്കിലും നല്ല ഡയലോഗുകൾ നൽകിയ ശ്രീനിവാസന്റെ എഴുത്തും അവ അഭിനയിച്ച് ഫലിപ്പിച്ച മാമുക്കോയുടെ പ്രകടനവും എടുത്തു പറയേണ്ടത് തന്നെയാണ്. ശോഭന അവതരിപ്പിച്ച ഗംഗ എന്ന കഥാപാത്രത്തിന് ദ്വന്ദ്വ വ്യക്തിത്വം ഉണ്ടാവുകയും അവരുടെ ഉള്ളിൽ നാഗവലി രൂപപ്പെടുകയും ചെയ്യുന്നതാണല്ലോ മണിച്ചിത്രത്താഴ് എന്ന സിനിമയിലെ കേന്ദ്ര സംഭവം. ഇതിനെ തുടർന്നാണല്ലോ സിനിമയിലെ പല പ്രശ്നങ്ങളും നടക്കുന്നത്. ഫാസിലെ സംവിധാനത്തിൽ പിറന്ന സിനിമയിൽ മധുമൂട്ടമാണ് തിരക്കഥ രചിച്ചു. വളരെ സ്വാഭാവികമായി തന്നെ ശോഭന തന്റെ രണ്ട് കഥാപാത്രങ്ങളെയും കൈകാര്യം ചെയ്തു എന്നത് എന്നെ പോലെ തന്നെ എല്ലാ മലയാളികളും ഒരേ സ്വരത്തിൽ പറയുമെന്ന് ഉറപ്പാണ്. ആദ്യം കാണുമ്പോൾ ഉണ്ടാകുന്ന അതേ അനുഭവം ഇന്നും നൽകാൻ കഴിയുന്ന ഒരു മികച്ച സിനിമയാണ് മണിച്ചിത്രത്താഴ്. ശോഭനയുടെ കഥാപാത്രത്തിന്റെ ബാക്ക് സ്റ്റോറി പറയുക വഴി അവർക്ക് വരുന്ന ഈ അപൂർവ മാനസിക നിലയ്ക്ക് അനുയോജ്യമായ സാഹചര്യം എന്താണെന്ന് ഈ സിനിമ നമ്മുടെ മുന്നിൽ കാണിച്ചു തരുന്നു. മികച്ച രചനയ്ക്കൊപ്പം ശോഭനയുടെ പെർഫോമൻസ് കൂടി ആയതോടുകൂടി ഈ കഥാപാത്രം നമ്മുടെ ഓർമ്മകളിൽ മായാതെ ഇന്നും തങ്ങി നിൽക്കും.
കുതിരവട്ടം ബാബുവിന്റെ ഏറെ പ്രസിദ്ധമായ കഥാപാത്രമാണ് സുലൈമാൻ. പ്രിയദർശന്റെ സംവിധാനത്തിൽ ശ്രീനിവാസൻ രചന നിർവഹിച്ച സിനിമയാണ് വെള്ളാനകളുടെ നാട്. കോൺട്രാക്ടർ CPI മോഹൻലാൽ തിളങ്ങിയ സിനിമയിൽ അയാൾ നേരിടുന്ന പല തലവേദനകളിൽ ഒന്നാണ് PWD നിന്നും അയാൾ കേസ് ജയിച്ചു വാങ്ങുന്ന റോഡ് റോളർ. ഈ തലവേദനയെ ഇരട്ടിയാക്കാൻ വരുന്ന റോഡ് റോളർ ഓടിക്കാൻ അറിയുന്ന ആളാണ് സുലൈമാൻ. താമരശ്ശേരി തൊട്ട് കോഴിക്കോട് വരെ പറന്നു വന്ന സുലൈമാന്റെ റോഡ് റോളർ യാത്രയുടെ കഥാവിവരണം നമ്മൾ ഇന്നും ചിരിച്ചു കേൾക്കും. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ദിവസവും എത്രയോ ബഡായികളും തള്ളുകളും കേൾക്കുന്നു. ഇത്തരം ബഡായികൾ അടിക്കുന്നവരുടെ ഒരു പ്രതിനിധിയാണ് സുലൈമാൻ. ഉള്ള ബഡായികളെല്ലാം അടിച്ചു പൊളിഞ്ഞാൽ ഇത്തരക്കാർക്ക് പിടിച്ചു നിൽക്കാൻ വല്ലാത്ത കഴിവാണ്. സുലൈമാൻ ഇപ്പോൾ ശരിയാക്കി തരാം എന്ന് പറയുമ്പോഴും ഇതിനു തന്നെയല്ലേ അയാൾ ശ്രമിക്കുന്നത്. ജഗദീഷ് ശ്രീകുമാർ എന്ന അതുല്യ നടൻ അഭിനയിച്ച കഥാപാത്രങ്ങളിൽ വളരെ മികച്ച ഒന്നായിരുന്നു കിലുക്കം എന്ന സിനിമയിലെ നിശ്ചൽ എന്ന കഥാപാത്രം. മോഹൻലാൽ അവതരിപ്പിച്ച ജോർജിയുടെ കൂടെ താമസിക്കുന്ന കൂട്ടുകാരൻ പണത്തിനോട് വല്ലാത്ത ആക്രാന്തമുള്ള ഒരാളാണ്. തനിക്ക് പൈസയോടുള്ള സമീപനം വ്യക്തമാക്കുന്നതാണ് അയാളുടെ മോഹൻലാലുമൊത്തുള്ള കോമ്പിനേഷൻ സീനിൽ പൈസയെ പറ്റി പറയുന്നത്. പൈസ കൂട്ടിവെച്ച് പണക്കാരനാകാൻ കഴിയില്ലെന്ന് വിശ്വസിക്കുന്ന അയാൾ പെട്ടെന്ന് പൈസ നേടാൻ എങ്ങനെ കഴിയുമെന്ന രീതിയിൽ ചിന്തിക്കുകയും അങ്ങനെ തന്നെയല്ലേ നന്ദിനിയെ കൂടെ താമസിപ്പിക്കാൻ തീരുമാനിക്കുന്നു. പലതവണ അയാൾക്ക് അബദ്ധങ്ങളും അപകടങ്ങളും സംഭവിക്കുമ്പോഴും നമ്മൾ ചിരിക്കുന്നു, അയാളുടെ വേദനയിൽ ആഹ്ലാദം കണ്ടെത്തുന്നു. ഇതെങ്ങനെ നമുക്ക് കഴിയുന്നു? നിശ്ചലിൻ്റെ ചിന്താഗതികൾ അത്ര നേരെയുള്ളതല്ലെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇത്തരമൊരു പ്രതികരണം. എന്തായാലും സിനിമ അവസാനിക്കാറാകുമ്പോൾ അയാളിലെ നന്മയുടെ അംശങ്ങൾ നമ്മൾ കാണുന്നു. ഹരിശ്രീ അശോകൻ്റെ ട്രോളന്മാരുടെ ഏറ്റവും പ്രിയപ്പെട്ട കഥാപാത്രം ഏതെന്ന് ചോദിച്ചാൽ രമണൻ എന്ന മറുപടി പറയാം. കടലിൽ മീൻ പിടിക്കാൻ പോയപ്പോൾ കുടിക്കാനൊരു ഷോട പോലും കിട്ടിയില്ലെന്ന് ദേവലാതി പറയുന്ന രമണൻ തൻ്റെ മുതലാളിയോട് അങ്ങേയറ്റം കൂറുള്ളവനാണ്. അതീവ ബുദ്ധി എന്ന നിലയിൽ തൻ്റെ മുതലാളിക്ക് ഒരു തീരുമാനം ഉണ്ടാക്കാൻ സഹായിക്കുന്ന രംഗങ്ങളിലൊക്കെ നമ്മൾ പൊട്ടിച്ചിരിച്ചതാണ്. റാഫി മെക്കാർട്ടിൻ്റെ രചനയും സംവിധാനവുമായിരുന്നു പഞ്ചാബി ഹൗസ് എന്ന സിനിമയുടെ ശക്തി എന്ന് പറയാം. ഒപ്പം ഹരിശ്രീ അശോകൻ്റെ പ്രകടനവും. ആത്മാർത്ഥതയുള്ള മണ്ടനായി രമണൻ നമ്മുടെയെല്ലാം ശ്രദ്ധ പിടിച്ചുപറ്റും. രഘുനാഥ് പലേരിയുടെ രചനയിൽ സത്യനന്ദിക്കാട് സംവിധാനം ചെയ്ത സിനിമയാണ് പൊന്മുട്ടയിടുന്ന താറാവ്. ഈ സിനിമയിൽ മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട കഥാപാത്രമായിരുന്നു തട്ടാൻ ഭാസ്കർ. ഈ സിനിമയിൽ നായക കഥാപാത്രമായ തട്ടാൻ ഭാസ്കറിനായി ശ്രീനിവാസൻ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. ജീവിതത്തിലെ തൻ്റെ നൈരാശ്യങ്ങളിൽ നിന്നും കരകയറി വരുന്ന ഈ മനുഷ്യനെ കാണുമ്പോൾ നമ്മളെല്ലാം സന്തോഷിക്കുന്നു. ഈ 10 കഥാപാത്രങ്ങളെയാണ് ഈ എപ്പിസോഡിൽ ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. ഇതുകൂടാതെ വേറെയും മികച്ച കഥാപാത്രങ്ങൾ മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയിട്ടുണ്ട് എന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ്. ഒപ്പം ഈ വീഡിയോയിൽ ഞങ്ങൾ പറഞ്ഞ 10 കഥാപാത്രങ്ങളുടെ നിങ്ങൾക്ക് പ്രിയപ്പെട്ട ഡയലോഗുകൾ കമൻ്റ് ചെയ്യുക. വീഡിയോ കണ്ട് ഞങ്ങളുടെ മാന്യ പ്രേക്ഷകരോട് ഒരു അഭ്യർത്ഥന, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ വീഡിയോസ് അപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി സിനിമാ ചായൻ വീണ്ടും എത്തുന്നതാണ്.